രാഷ്ട്രീയ നേതാവിനും അപ്പുറമുള്ള മനുഷ്യസ്നേഹിയും പ്രകൃതിസ്നേഹിയുമായിരുന്നു എം എൽ എ പി ടി തോമസ്. ഗാഡ്ഗിൽ കസ്തൂരിരംഗൻ പ്രശ്നങ്ങളെ സംബന്ധിച്ച ചർച്ചകൾ വരുമ്പോൾ ഏറ്റവും ആധികാരികമായി സംസാരിക്കാൻ കെൽപ്പുണ്ടായിരുന്നത് പി ടിക്കായിരുന്നു. അത്രത്തോളം വിഷയം ആഴത്തിൽ പഠിച്ച് നിയമസഭയ്ക്കകത്തും പുറത്തും അവതരിപ്പിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. ഇടുക്കി ജില്ലയിലെ രാജമുടിയിലെ ഉപ്പുതോട് പുതിയ പറമ്പിൽ തോമസിൻ്റെയും അന്നമ്മയുടെയും മകനായി 1950 ഡിസംബർ 12 ജനിച്ച് പി ടി തൊടുപുഴ ന്യൂമാൻസ് കോളേജ്, തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജ്, എറണാകുളം മഹാരാജാസ് കോളേജ്, എറണാകുളം ഗവൺമെൻറ് ലോ കോളേജ് എന്നിവിടങ്ങളിലായാണ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. സ്കൂളിൽ പഠിക്കുമ്പോൾ കെ എസ് യുവിലൂടെ രാഷ്ട്രീയ രംഗപ്രവേശനം നടത്തി. കെ എസ് യു ഇടുക്കി ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന ജനറൽ സെക്രട്ടറി, സംസ്ഥാന പ്രസിഡന്റ് എന്നീ ചുമതലകൾ വഹിച്ചു. 1980 യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറിയായും 2007 ഇടുക്കി ഡി സി സി പ്രസിഡന്റായും തെരഞ്ഞെടുക്കപ്പെട്ടു. കെ പി സി സി നിർവാഹക സമിതി അംഗം, എ ഐ സി സി അംഗം, യുവജനക്ഷേമ ദേശീയ സമിതി ഡയറക്ടർ, കെ എസ് യു മുഖപത്രം കലാശാലയുടെ എഡിറ്റർ, ചെപ്പ് മാസികയുടെ എഡിറ്റർ, സാംസ്കാരിക സംഘടനയായ സംസ്കൃതിയുടെ സംസ്ഥാന ചെയർമാൻ, കേരള ഗ്രന്ഥശാല സംഘം എക്സിക്യൂട്ടീവ് അംഗം തുടങ്ങിയ മേഖലകളിലെല്ലാം തൻ്റെ കയ്യൊപ്പ് ചാർത്താൻ പി ടി തോമസ് എന്ന പ്രതിഭാസത്തിന് സാധിച്ചു. 1991 2001 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ തൊടുപുഴയിൽ നിന്നും 2016 2021 തൃക്കാക്കരയിൽ നിന്നും ജയിച്ചു. 2009 ഇടുക്കി ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും ജയിച്ച് എം പി ആയി. കെ പി സി സിയുടെ വർക്കിംഗ് പ്രസിഡന്റും 2016 മുതൽ തൃക്കാക്കരയിൽ നിന്നുള്ള നിയമസഭാ അംഗവുമാണ്. പരിസ്ഥിതി വിഷയങ്ങളിൽ ആഴത്തിലുള്ള അറിവും ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാകാത്ത അടിയുറച്ച നിലപാടുകളുമാണ് പി ടിയെ വ്യത്യസ്തനാക്കുന്നത്. ഗാഡ്ഗിൽ റിപ്പോർട്ട് നടപ്പാക്കണമെന്ന പി ടി തോമസിന്റെ നിലപാടിനെതിരെ കടുത്ത എതിർപ്പുയർന്നപ്പോഴും അദ്ദേഹം ഉറച്ചുനിന്നു. കിറ്റെക്സ് കമ്പനിയുടെ പ്രവർത്തനം കടമ്പ്രയാർ മലിനപ്പെടുത്തിയെന്ന തോമസിന്റെ ആരോപണങ്ങളും തുടർന്നുണ്ടായ വിവാദങ്ങളും വാർത്തകളിൽ നിറഞ്ഞിരുന്നു. എ ഡി ബിയും പ്രത്യയശാസ്ത്രവും എന്ന പുസ്തകവും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. എറണാകുളവും ഇടുക്കിയും ഒരുപോലെ കർമ്മമണ്ഡലമായി നിലനിർത്തിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനം. സെക്കുലർ നയങ്ങളിൽ അടിയുറച്ച് വിശ്വസിച്ച് പുരോഗമന ആശയങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ടായിരുന്നു തൻ്റെ അവസാന നാളുകളിലും പി ടി തോമസിൻ്റെ ചുറുചുറുക്കുള്ള രാഷ്ട്രീയ പ്രവർത്തനം. പശ്ചിമഘട്ട വിഷയത്തിലൊക്കെ നിലപാടെടുത്തതിൻ്റെ പേരിൽ രാഷ്ട്രീയ നഷ്ടങ്ങൾ നേരിടേണ്ടി വന്നെങ്കിലും തൻ്റെ കാഴ്ചപ്പാടിൽ അദ്ദേഹം ഉറച്ചുനിന്നു. അത് ശരിയായിരുന്നു എന്നാണ് കേരളം പിന്നീട് കണ്ടത്. കേരളം ഉള്ളിടത്തോളം പി ടിയുടെ നിലപാടും ആശയങ്ങളും നിയമസഭാ പ്രസംഗങ്ങളും അപ്രസക്തമാകില്ല എന്നുറപ്പാണ്.